എങ്ങനെയുണ്ട് എന്നൊക്കെ പോയി കണ്ടിട്ട് ആദ്യമായിട്ട് ഇവിടെ വരുന്നത് എങ്ങനെയുണ്ടെന്നൊക്കെ പോയി കണ്ടിട്ട് ഗൈസ്, അതിൻ്റെ അടിയിൽ നിൽക്കുന്ന പൊടി പോലെ നിൽക്കുന്ന ഞാനാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഹൈറ്റ് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കിക്കോ എത്രയുണ്ടെന്ന്. ഇരുന്നും നേരങ്ങിയും വള്ളിയാലൊക്കെ തൂങ്ങിയൊക്കെയാണ് മേലോട്ട് കയറിയത്. പക്ഷേ നിങ്ങളുടെ റിസ്ക് എടുത്ത് കയറി വന്ന് കാണണം. ഹലോ ഗൈസ്, ഇറ്റ്സ് മീ ഷിജോ. വെൽക്കം ടു മൈ ന്യൂ വീഡിയോ. ഇന്നലെ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഞങ്ങൾ പനംകുടുന്ത എന്ന് പറയുന്ന ഒരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവുകയാണ്. വനത്തിനുള്ളിലൂടെ, കൊടും വനത്തിനുള്ളിലൂടെ ഏകദേശം കിലോമീറ്ററോളം നടന്ന് ചെന്നാൽ മാത്രം കാണാൻ പറ്റുന്നൊരു വാട്ടർഫോൾസാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. ഈ വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുന്തേനരുവി ഡാമിലോട്ടുള്ള വഴിയാണ്. ഇത് ഏകദേശം ഒരു 4-5 കിലോമീറ്ററോളം, അതായത് നമ്മുടെ കോൺക്രീറ്റ് ചെയ്ത റോഡ്. ഇത് നേരത്തെ ഇവിടെ റോഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ റോഡല്ല, നേരെ നമ്മുടെ ഇതില്ലേ മണ്ണെല്ലാം ഇളക്കിയിട്ട് അത് വഴി വെട്ടിയത് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോഴാണ് ഇത് കോൺക്രീറ്റ് ചെയ്ത് ഏകദേശം ഒരു 3-4 മാസമായിട്ടുള്ളൂ കോൺക്രീറ്റ് ചെയ്തിട്ട്. ഇത് നേരെ ചെന്ന് ചാടുന്നത് നമ്മുടെ ഡാമിൻ്റെ, അതായത് പെരുന്തേനരുവി ഡാമിൻ്റെ ഫ്രണ്ടിലോട്ടാണ്. ഞങ്ങളിനി അവിടുത്തെ, അതായത് നമ്മുടെ പനംകുടുന്തയിലോട്ട് പോയിട്ട് അവിടുത്തെ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ വീഡിയോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലത്തെ ഒരു നല്ല അടിപൊളി പ്ലേസ് തന്നെയാണ്. നിങ്ങളെന്തായാലും തുള്ളി പോലും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളിപ്പോൾ ഉള്ളത് വനത്തിലാണ്. ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ പെരുന്തേനരുവി ഡാമിലോട്ട് ഉള്ള ഒരു വഴിയാണ്. നേരത്തെ ഇത് ഫുള്ള് പോയി കിടന്നൊരു വഴിയായിരുന്നു. ഇപ്പം ഏകദേശം എല്ലാം ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിൽ കിടക്കുന്ന വഴിയാണ്. ഇവിടെ നിന്ന് ഒരു 4-5 കിലോമീറ്ററോളം പെരുന്തേനരുവി വരെ ഇത് റെഡിയാക്കിയിട്ടേക്കാണ്. വനം നമ്മുടെ റോഡ് റെഡിയാക്കിയിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ അങ്ങോട്ട് എത്താറായി. ഇത് ആ താഴെ കാണുന്നതൊക്കെ, അതായത് ഡാമിൽ നിന്ന് വെള്ളം ഒഴിച്ചു വിട്ട് വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പം ഇനി നേരെ ഡാമിൻ്റെ മണ്ടയിലോട്ട്, അവിടെ നിന്ന് നേരെ പനംകുടുന്തയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് പെരുന്തേനരുവിയുടെ ഡാം. ഇതാണ്. നമ്മളിവിടെ അങ്ങ് നിർത്തുന്നില്ല. ഇവിടെ നിന്ന് നേരെ റൈറ്റ് പോയി കഴിഞ്ഞാൽ കുറുമ്പൻകുഴി പാലം, അവിടെ നിന്ന് നേരെ പനംകുടുന്ത. നമ്മൾ ഇതുവഴിയൊന്നും വരേണ്ട കാര്യമൊന്നുമില്ല, റാന്നിയിൽ നിന്ന് ഡയറക്റ്റ് പോവാം. പക്ഷേങ്കിൽ ഇതുവഴി വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാടത്തരുവിയിൽ നിന്ന് വരുന്നതുകൊണ്ടാണ്. പിന്നെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വരണമെന്നുണ്ടെങ്കിൽ വനത്തിൽ കൂടെയുള്ള ഈ വഴിയായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതാണ് കുറുമ്പൻകുഴി പാലം. ഒരു നല്ലൊരു സീനറി പോലത്തെ ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ നിന്ന് ഈ മറ്റേ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ഇവിടെ ഇതെല്ലാം കവിഞ്ഞൊഴുകുകയൊക്കെ ചെയ്യും. ഇവിടെ നിന്ന് ഇനി വനത്തിൽ കൂടാണ് കുറേ യാത്ര ഉണ്ട്. എന്നിട്ട് അവിടെ ചെന്ന് പിന്നെ നടന്നു നമ്മളിപ്പോൾ പനംകുടുന്ത എന്ന് പറഞ്ഞ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ്. ഇതൊരു കൊടും കാടാണ്. ഇതുവഴി ഈ ഒരു ചെറിയ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇതിനകത്തോടെ വേണം നമുക്ക് കയറിപ്പോകാൻ. ഇനി ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും അങ്ങോട്ട് ചെന്ന് എങ്ങനെ ഉണ്ട് എന്നൊക്കെ പോയി കണ്ടിട്ട്, ആദ്യമായിട്ട് ഇവിടെ വരുന്നത് എങ്ങനെ ഉണ്ടെന്നൊക്കെ പോയി കണ്ടിട്ട് വരാം.
അപ്പോൾ ഗൈസ് ഇതിൻ്റെ ഏറ്റവും മുകളിലോട്ടൊന്ന് കയറാനുള്ള ഒരു ശ്രമത്തിലാണ്. കയറാൻ
ഭയങ്കര പാടാണ്. എന്നാലും ഒന്ന് ഞങ്ങൾ കയറാൻ വേണ്ടി നോക്കുക. എന്നിട്ട് അവിടെ ചെന്നിട്ട് വേറെ വ്യൂ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. ഇനി ഗൈസ് ഇതിൻ്റെ മുകളിൽ എങ്ങനെ കയറാമെന്ന് നോക്കാം. ഇതിൻ്റെ മുകളിലോട്ട് കയറിയാൽ ഇച്ചിരി നല്ല വ്യൂ കിട്ടുമായിരിക്കും. അപ്പം ഞങ്ങൾ ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇതിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് വന്നു. വഴിയില്ലാത്ത ഒരു വഴി കൂടെ ഞങ്ങൾ കയറി വന്നു. ഈ പാറയിൽ കൂടെ ഒക്കെയാണ് കയറി വന്നത്. പക്ഷേ വേറെ വഴി ഉണ്ടോയെന്നും അറിയത്തില്ല. പിന്നെ അങ്ങോട്ട് ആ ഒരു രീതിയിൽ അങ്ങ് മണ്ടയെന്ന് ഇത് ക്യാമറയിൽ കിട്ടുന്നത് എത്രത്തോളമാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ ഭയങ്കര ഹൈറ്റാണ് കേട്ടോ. എൻ്റെ മോനെ എന്തോ അറത് ഇതിനകത്ത് അത്രയും കിട്ടത്തില്ല, ഇത്ര ഹൈറ്റ്. അതിൻ്റെ മേളിൽ കയറാൻ പറ്റുമോ? അവിടെ വേറെ വഴിയുണ്ടെന്ന് ഇറങ്ങുമെന്ന് ഒരു പിടുത്തവും ഇല്ല. അങ്ങ് കയറിയും പോയി. അവിടെ വേറെ വല്ല വഴി വന്നോളാം. ഒന്ന്
അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ യഥാർത്ഥ ഹൈറ്റ് അറിയണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ നിൽക്കുന്ന ഞാനാണ് കണ്ടില്ലേ. അപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക എന്തുമാത്രം ഹൈറ്റ് ഉണ്ടെന്ന്. ഒരു പൊടി പോലെ എന്നെ കാണുന്നത്. ഭയങ്കര ഹൈറ്റ് ഉള്ള ഒരു വെള്ളച്ചാട്ടമാണ്. എല്ലാവരും വന്ന് വീഡിയോ എടുക്കുന്ന ഏറ്റവും താഴെ വരെ മാത്രമേ വന്ന് വീഡിയോ എടുക്കത്തുള്ളൂ. ഇവിടെ കയറി വരുന്നത് ഭയങ്കര റിസ്ക്കാണ്. കയറി വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്നും നിരങ്ങിയും വള്ളിയിലൊക്കെ തൂങ്ങിയൊക്കെയാണ് മേലോട്ട് കയറിയത്. പക്ഷേ നിങ്ങളുടെ റിസ്ക് എടുത്ത് കയറി വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കാണുക. അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ മിക്കവരും താഴെ വരെ വരത്തുള്ളൂ. മേലോട്ട് കയറാൻ എല്ലാവർക്കും പേടി, ആരും കയറത്തില്ല. പിന്നെ അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെയും മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.